നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ യാത്ര കട്ടിപ്പാറയിലുള്ള അമരാട് വെള്ളച്ചാട്ടത്തിൽ കാണാൻ. അമരാട് വാട്ടർഫാൾസ് നല്ല അടിപൊളി വൈബാണ് അവിടെ. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും ഫാമിലിയിലോട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പോയിട്ട് അടിച്ച് പൊളിച്ച് പോരാം. നമ്മളിപ്പോ താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരിന്ന് കട്ടിപ്പാറന്ന് വലത്തോട്ടുള്ള റോഡിലാണ് ഉള്ളത്. എന്നാലേ 2 കിലോമീറ്റർ ഒക്കെ നമ്മൾ നടന്നിട്ടുണ്ട്. സംഭവം നമ്മളിവിടെ എത്തിട്ടോ. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, ഏകദേശം ഒരു 1/2 കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ട്. ഇതാ വെള്ളം കുറച്ച് കുറവാണ്, അടിപൊളിയാണ്. അത് കുറച്ച് ലോങ്ങിന് വരുന്ന വെള്ളമാണ്. അപ്പോൾ നമുക്ക് കാട്ടരുവിയിലൊന്ന് നീരാടാം. തണുപ്പില്ലേ? അടിപൊളി തണുപ്പാണ് ഇവിടെ, പൊളിച്ചടിച്ച തണുപ്പാ.